السلام عليكم ورحمة الله وبركاته. بسم الله الحمد لله والصلاة والسلام على أفضل رسول الله أما بعد. متفرد كلاس نمبر 8. നമസ്കാരത്തിൻ്റെ ശേഷം അതിപ്രധാനമായ ഒരുപാട് ദിക്റുകളെക്കുറിച്ചും ദുആകളെക്കുറിച്ചും ബഹുമാനപ്പെട്ട മുത്തഫരിദ് 11-ാമത്തെ പേജിൽ വിവരിക്കുന്നുണ്ട്. ഇസ്തഹബു വയഖൂല അഖബ സലാമി, സലാം വീട്ടിയ ഉടനെ എല്ലാവരും പറയൽ സുന്നത്താണ്. അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ മല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വഖതിയത്തിൻ വതൂബു ഇലൈഹി വസ്അലുഹു തൗബ. അല്ലാഹുവേ, നിന്നോട് ഞാൻ തൗബ ചോദിക്കുന്നു, എനിക്ക് നീ മാപ്പാക്കി തരണേ എന്ന് ചുരുക്കസാരം. ശേഷം അല്ലാഹുമ്മാന്ത സലാം ഒമിങ്കസ്സലാം വൈലേക്ക് എറിജിയും സലാം ഹയ്യന റബ്ബന ബിസ്സലാം വദ്ഖിൽന ദാറസ്സലാം തബാറക്ത റബ്ബന വതആലൈത യാദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, നീയാണ് രക്ഷ നൽകുന്നവൻ, നിന്നിൽ നിന്നു മാത്രമാണ് രക്ഷ പ്രതീക്ഷിക്കപ്പെടുന്നത്. എല്ലാവിധ രക്ഷയും എൻ്റെ ജീവിതത്തിൽ എനിക്ക് നീ നൽകിയ അവസാനം രക്ഷയുടെ ലോകമായ സ്വർഗത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കണമേ തമ്പുരാനെ എന്ന് ചുരുക്കസാരം. അതിൻ്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീമീതു വഅലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅ്ത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അല്ലാഹുവേ, നീ നൽകുന്നതിനെ തടയാനോ തടയുന്നതിനെ നൽകാനോ ഒരാളുമില്ല. നിന്റെ വിധിയെ തടുക്കാൻ ഒരാൾക്കും സാധ്യമല്ല പടച്ച തമ്പുരാനെ. നിന്റെ വിധിയെ മാറ്റിമറിക്കാനും ഒരാൾക്കും സാധ്യമല്ല. വലായം ഫൗദൽ ജദ്ദിമിക്കൽ ജദ്ദ്. ഇവിടെ എത്ര മുതലുകളോ ഐഹിക പ്രതാപങ്ങളോ ഉണ്ടെങ്കിലും അതൊന്നും നാളെ ആഖിറത്തിൽ മരണശേഷം നിന്റെ അടുക്കൽ ഉപകരിക്കില്ല പടച്ച റബ്ബേ. സൽക്കർമ്മങ്ങൾ മാത്രമാണല്ലോ ഉപകരിക്കുക. അതിൻ്റെ ശേഷം സുബ്ഹാൻ അല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. അതിൻ്റെ ശേഷം 100 തേക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഅലാ കുല്ലി ശൈഇൻ ഖദീർ. പിന്നെ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 10 വട്ടം സുന്നത്താണെന്ന് ഇമാം നസാഇ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനിയൊക്കെ ഓതണം. ഏറ്റവും ചുരുങ്ങിയത് ആയത്തുൽ കുർസി ഓതണം. സുബൈ മഗ്രിബ് ആണെങ്കിൽ സലാം വീട്ടിയ ഉടനെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഅലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് 10 വട്ടം പറയണം. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, നരകത്തെ തൊട്ട് എന്നെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ എന്ന വളരെ പ്രധാനപ്പെട്ട ദുആ. അത് സുബൈൻ്റെ മഗ്രിബിൻ്റെ ശേഷം 10 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഅലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് പറഞ്ഞതിൻ്റെ ശേഷം 7 പ്രാവശ്യം അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നിങ്ങനെ പറയണം. അത് വളരെ പ്രധാനമാണ്. അതിൻ്റെ ശേഷം പ്രധാനപ്പെട്ട ഏത് ദുആകളും, ഏത് ദുആ തുടങ്ങുമ്പോഴും അൽഹംദുലില്ലാഹ് കൊണ്ട് തുടങ്ങണം. ദുആൻ്റെ മുമ്പ് ബിസ്മി ചെലൽ സുന്നത്തില്ല ഷാഫി മദബില്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. അതിൻ്റെ ശേഷം വസ്വഹ്ബിഹി വസല്ലം എന്ന് പറഞ്ഞ് ഹംദും സലാത്തും പറഞ്ഞതിൻ്റെ ശേഷം വാരിദായ ഏത് ദുആകളും, വാരിദ് എന്ന ഹദീത്തിലൊക്കെ വന്ന ദുആകും പെട്ടു, അതൊക്കെ എത്രയും ദുആർക്ക മലയാളത്തിലോ അറബിയിലോ ഒക്കെ ദുആർക്ക് ഇഷ്ടംപോലെ ദുആ ചെയ്യാം. അതിൻ്റെ ശേഷം പിന്നെ നബിയുടെ മേലുള്ള സ്വലാത്തും ഹംദും ഒക്കെ വീണ്ടും അറബി പറഞ്ഞ് അവസാനിക്കുക. അതിൽ പെട്ടതാണ് അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രികാ വശുക്രികാ വഹുസ്നി ഇബാദത്തിക്കോ തൗഫീഖി ത്വാഅത്തിക്കോ വീമാനിക്ക യാ അല്ലാഹ്. അല്ലാഹുവെ, നിന്നെ സ്മരിക്കാനും ഇബാദത്ത് എടുക്കാനും നിനക്ക് എപ്പോഴും നന്ദി ചെയ്യാനും എനിക്ക് നീ വളരെയേറെ തൗഫീഖ് നൽകണം. നിനക്ക് വൈപ്പെടാൻ വേണ്ടിയിട്ട് എനിക്ക് തൗഫീഖ് നൽകുകയും സഹായിക്കുകയും ചെയ്യണം എന്ന് ചുരുക്കസാരം. അള്ളാഹു മഗ്ഫിർലി ദുനൂബി വഹ്ദായ, എൻ്റെ ചെറുതും വലുതുമായ സർവ്വ പാപങ്ങളും ഇനി പൊറുക്കണം. കുല്ലഹ എല്ലാം അള്ളാഹുമ്മൻ അഷ്നി, അള്ളാഹുമ്മ അൽഇഷ്നി രണ്ടും പറ്റും. അള്ളാഹുമ്മൻ ഇഷ്നി, എന്നെ നീ ഉയർത്തണം. വജിബുർണി, എൻ്റെ പോരായ്മകൾ പരിഹരിക്കണം. അള്ളാഹുമ്മൻ ഇഷ്നി വജിബുർണി വഹദിനി ലി സ്വാലിഹിൽ അഅമാലി വൽ അഖ്ലാഖ് ഇന്നഹു ലാ യഹ്ദി ലി സ്വാലിഹിഹ വലാ യസ്റിഫു സയ്യഹ ഇല്ലാ അൻത വഹദിനി ലി സ്വാലിഹിൽ അഅമാലി വൽ അഖ്ലാഖ്. നല്ല കർമ്മങ്ങളിലേക്കും നല്ല സ്വഭാവങ്ങളിലേക്കും എന്നെ നീ ചേർക്കണമേ തമ്പുരാനെ. ഇന്നഹു ലാ യഹ്ദി ലി സ്വാലിഹിഹ, ആ നല്ല നന്മകളിലേക്ക് നല്ല സ്വഭാവങ്ങളിലേക്കും നീയല്ലാതെ ആർക്കും ചേർത്താൻ കഴിയില്ലല്ലോ. തെറ്റിനെ തൊട്ട് രക്ഷപ്പെടുത്താൻ ഇണക്കല്ലാതെ സാധിക്കില്ലല്ലോ എന്ന വളരെ പ്രധാനപ്പെട്ട ദിക്ർ. വളരെ പ്രധാനമാണ് ഇതൊക്കെ. ഹദീത്തിൽ കാണാം, ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീത്താണ്. ഒരാൾ നിസ്കാരത്തിൻ്റെ ശേഷം മൻ സബ്ഹല്ലാഹു ഫീ ദുബിരി കുല്ലി സ്വലാത്തിൻ സലാത്തീന വ സലാത്തീന സലാസം വ സലാത്തീന,
33 സുബ്ഹാനല്ലാഹിയും 33 അൽഹംദുലില്ലാഹിയും 33 അല്ലാഹു അക്ബറും ഒരാൾ പതിവാക്കി എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലിയാൽ 100 തേക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅദൗ ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഅലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നും പറഞ്ഞാൽ ഗുഫിറത്തു ഖത്വായാഹു, അവൻ്റെ സർവ്വപാപങ്ങളും പൊറുക്കപ്പെടും. വഇൻ കാന മിസ്ല സബദിൽ ബഹരി, കടലിലെ മുകളിലുള്ള തിരമാലകളെപ്പോലെ, ആവഴിലുള്ള ആ പതകളെപ്പോലെ, നൊരകളെപ്പോലെ, കടലിലെ നൊരകളെപ്പോലെ ദോഷങ്ങൾ വളരെയേറെ അധികം ഉണ്ടെങ്കിലും അല്ലാഹു തആല പുറത്തു തരും. വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ സ്വഹീഹ ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട ആയത്തുൽ കുർസി ഒരാൾ പതിവാക്കിയാൽ ഭയങ്കര മെച്ചമാകുന്നു. മങ്കറ ആയത്തുൽ കുർസി ദുബറകുല്ലി സ്വലാത്തിൻ, എല്ലാ നിക്കാരത്തിൻ്റെ ശേഷം ഒരാൾ ആയത്തുൽ കുർസി പതിവാക്കി, മക്തൂബ ഫർളായ നിക്കാരത്തിൻ്റെ ശേഷം, ലം യംനഹു ദുഹു മിൻ ദുഹൂരിൽ ജന്ന, സ്വർഗത്തിൽ കടക്കലിനെ തൊട്ട് അവന് തടസ്സമില്ല, ഇല്ല യമൂത്ത മരിക്കലല്ലാതെ. ഇമാം നസായിയും ഇബ്നു ഹിബ്ബാനും റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന സ്വഹീഹ ഹദീസ്, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ മുഅ്മിനും ഏത് തിരക്കാണെങ്കിലും ഫർള് നിക്കാരത്തിൻ്റെ ശേഷം ഒറ്റക്കോ ജമാഅത്തോ ഇമാമോ മഅ്മൂമോ ആരുമാവട്ടെ ഒരായത്തുൽ കുർസി പതിവാക്കണം. വളരെ പ്രധാനപ്പെട്ട് ആയത്തുൽ കുർസി പതിവാക്കേണ്ട നേരം, ഒന്ന് വീട്ടിൽ നിന്ന് യാത്ര ഇറങ്ങുമ്പോഴൊക്കെ ഒരായത്തുൽ കുർസി പതിവാക്കണം, രാത്രി ഉറങ്ങുമ്പോഴൊക്കെ ഒരായത്തുൽ കുർസി പതിവാക്കണം, ഫറളായ എല്ലാ നിക്കാരങ്ങളുടെ ശേഷവും ഒരായത്തുൽ കുർസി പതിവാക്കണം. അതുപോലെ തന്നെ ബാങ്ക് കേട്ടാൽ, വീട്ടിന്നോ അങ്ങാടിന്നോ പള്ളിയിന്നോ എവിടുന്ന് ആയിക്കോട്ടെ, ആണായാലും പെണ്ണായാലും, ബാങ്ക് കേട്ടാൽ ഉടനെ ആ ബാങ്കിന് ഇജാബത്ത് കൊടുക്കുകയും ബാങ്കിൻ്റെ ശേഷം അല്ലാഹുമ്മ റബ്ബ ഹദി ദഅവതി താമ എന്ന ദുആ കഴിഞ്ഞതിൻ്റെ ശേഷം ഒരായത്തുൽ കുർസി ഓതുകയും ചെയ്താൽ വളരെ പുണ്യമാകുന്നു. അത് വളരെ പ്രധാനപ്പെട്ടൊരു സുന്നത്താണ്. എല്ലാവരും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. ഒരുപാട് ഹദീസുകൾ വിശേഷമായിട്ട് വളരെയേറെ പുണ്യങ്ങൾ പറയുന്ന ഹദീസുകൾ എമ്പാടും കാണാം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാൾ നിക്കാരത്തിൻ്റെ ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫിരി വൽ ഫഖ്രി വഅദാബിൽ ഖബരി എന്ന് ദുആ ചെയ്താൽ വലിയ പുണ്യമാണ്. റഹ്മാനാ റബ്ബേ, കുഫറിനെ തൊട്ടും ദാരിദ്ര്യത്തെ തൊട്ടും ഖബർ ശിക്ഷയെ തൊട്ടും എന്നെ നീ കാക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. നിസ്കാരങ്ങളുടെ ശേഷം വളരെ പ്രധാനമാണ് ദിക്റുകളും ദുആകളും ഒക്കെ. എന്ന് വേണ്ട, ഒരാൾ സുബഹി നിക്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം സൂര്യോദയം വരെ അവിടെ ഇരുന്ന് വല്ല ദിക്റുകളും ദുആകളും മറ്റും ഒക്കെ അങ്ങനെ പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കുന്നവരെ കുറിച്ചാണ് ഹദീസിൽ വന്നത്. പള്ളിയിൽ ജമാഅത്തായിട്ട് സുബഹി നിസ്കരിച്ചതിൻ്റെ ശേഷം ഹുമ്മ ഖാദ യദ്കുറുല്ലാഹ്, അവിടെ ഇരുന്ന് അങ്ങനെ ദിക്റ് ചൊല്ലി സുബഹി ബാങ്ക് കൊടുത്ത് ഉടനെ പള്ളിയിലെത്തി സുബഹിൻ്റെ മുമ്പുള്ള സുന്നത്തും സുബഹി നിസ്കരിച്ചതിൻ്റെ ശേഷം സൂര്യോദയം വരെ അവിടെ ഇരുന്ന്, സൂര്യൻ ഉദിച്ച അല്പം കഴിഞ്ഞതിൻ്റെ ശേഷം ദുആ നിസ്കരിച്ചോ പുരാ നാക്ക അജ്രി ഹിജ്ജത്തിൻ വഉംറ, ഒരു ഹജ്ജും ഉംറയും ചെയ്ത കൂലി, താമത്തിൻ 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 എന്ന് കാണാം, പൂർണ്ണമായ ഹജ്ജും ഉംറയും ചെയ്ത കൂലി കിട്ടും. ഇമാം തിർമുദി ഉദ്ധരിക്കുന്ന സ്വഹീഹ ഹദീസ്, ഹാദാ ഹദീസുൻ ഹസനുൻ, ഇത് നല്ല ഹദീസാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരമാവധി ഈ ദിക്റുകളും ദുആകളും നിക്കാരത്തിൻ്റെ ശേഷം ഏത് തിരക്കുണ്ടെങ്കിലും, പ്രത്യേകം ജമാഅത്തായി നിക്കരിക്കുന്ന പുരുഷന്മാരൊക്കെ പള്ളിയിൽ നിന്ന് ഇമാമിൻ്റെ കൂട്ടപ്രാർത്ഥനയിൽ നിർബന്ധം എന്ന പോലെ പങ്കെടുക്കണം. അതൊക്കെ വളരെ പ്രധാനമാണ്. ഹദീസിലും മറ്റും വാരിദായ ദുആകളാണ് ഇമാം ദുആ ചെയ്യുന്നത്. അതിന് നമുക്ക് വേണ്ടതുപോലെ അർത്ഥം കിട്ടുന്നില്ല എങ്കിൽ പോലും മാമൂമിയങ്ങൾ ആ ഇമാമ് വാരിദായ നല്ല ദുആയാണ് ചെയ്യുക. അതിനൊക്കെ നമ്മൾ ആമീൻ പറഞ്ഞാൽ അവനവൻ ദുആ ചെയ്ത കൂലിയാണ്. സ്വന്തമായും ദുആ ചെയ്യണം. വളരെ പ്രധാനമാണ് നിക്കാരത്തിൻ്റെ ശേഷമുള്ള ദുആകൾ. മാത്രമല്ല, ചില ആയത്തുകളൊക്കെ നമ്മളൊക്കെ ഒന്ന് പതിവാക്കണം. നമുക്കൊക്കെ വലിയ തിരക്കുകളാണ്. വളരെ പ്രധാനമാണ് ചില ആയത്തുകളൊക്കെ നിക്കാരത്തിൻ്റെ ശേഷം പതിവാക്കിയാൽ സുബ്ഹാനല്ലാഹ്. ഒരു ഹദീസ് കേൾക്കൂ, ബഹുമാനപ്പെട്ട ഹാരിസ് ഇബ്നു അംറ് എന്നവർ അല്ലാഹുവിൻ്റെ റസൂലിനെ തൊട്ട് ഉദ്ധരിക്കുകയാണ്, ബഹുമാനപ്പെട്ട ഫാത്തിഹ സൂറത്ത് 1, ആയത്തുൽ കുർസി 2, വേറെ കുറച്ച് ആയത്തുകളും കൂടി എണ്ണി, ഷഹീദ അല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമം ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീസുൽ ഹകീം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം ومختلف الذين اوتوا الكتاب الا من بعد ما جاءهم العلم بغيا بينهم ومن يكفر بايات الله فان الله سريع الحساب قل اللهم مالك الملك تؤتي الملك من تشاء
وتنزل الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب ഇവ ഒരാൾ നിത്യം പതിവാക്കിയാൽ മുഅല്ലഖാത്തുൻ, ഇവയൊക്കെ അർശന്റെ താഴെ കെട്ടിടപ്പെട്ടിരിക്കുകയാണ്. ഒരാൾ ലാ യഖ്റഊന്ന അഹദുൻ ദുബറ കുല്ലി സ്വലാത്തിൻ, ഇതൊക്കെ ഫർള് നിസ്കാരത്തിന്റെ ശേഷം സമയമുള്ള ഒരാൾ ശീലമാക്കിയാൽ, ഇല്ലാ ജഅൽതുൽ ജന്ന മസ്വ, നിർബന്ധമാണ് അവനെ ഞാൻ സ്വർഗത്തിൽ കടത്തുക തന്നെ ചെയ്യും. ഹരാമാ കാനഫിഹി, അവൻ ദോഷങ്ങളേറെ ചെയ്തവനാണെങ്കിലും അതെല്ലാം ഞാൻ പുറത്തു കൊടുത്ത് അവനെ സ്വർഗത്ത് കടത്തും. വസ്കൻതുഹു ഹലീറത്തൽ ഖുദുസ്, സ്വർഗത്തിൽ തന്നെ വലിയ സ്ഥാനത്തിൽ അവനെ നാം താമസിപ്പിക്കും. വനദർത്തു ഇലൈഹി ബിഐനിയൽ മക്നൂന ഫി കുല്ലി യൗമിൻ സബഈന മറ, 70 വട്ടം നിത്യവും അവനിലേക്ക് ഞാൻ സന്തോഷത്തിന്റെ നോട്ടം നോക്കും. വഖളൈതു ലഹു കുല്ല യൗമിൻ സബഈന ഹാജ, 70 അവന്റെ ഹലാലായ മുറാദുകൾ ഞാൻ നിത്യവും നിർവഹിക്കുകയും ചെയ്യും, വീട്ടുകയും ചെയ്യും. വാദനാഹൽ മഗ്ഫിറ, പാപമോചനം നൽകലാണ് അതിൽ ഏറ്റവും ചെറുത്. വഅദതുഹു മിൻ കുല്ലി അദുവിൻ, വഅദതുഹു മിൻ കുല്ലി അദുവിൻ വഹാസിദിൻ വനസർതുഹു, അസൂയാലുക്കളത്തൊട്ടും ശത്രുക്കളത്തൊട്ടും അവന് ഞാൻ കാവൽ നൽകുകയും ചെയ്യും എന്ന് ഹദീസിൽ കാണാം. ചുരുക്കത്തിൽ, ബഹുമാനപ്പെട്ട മുത്തഫരിദിൽ, ഫർഉൻ യുസ്തഹബു യഖൂല എന്ന് പറഞ്ഞ് സലാം വീട്ടിയതിൻ്റെ ഉടനെ ചെല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകളാണ് നമ്മൾ ഓർമ്മപ്പെടുത്തിയത്. ആയത്തുൽ കുർസിയും 33 സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഒക്കെ പതിവാക്കണം. ഇവിടെ സുബ്ഹാനല്ലാഹ് പ്രത്യേകം സുബ്ഹാനല്ലാഹ് കളയരുത്, സുബ്ഹാനല്ലാഹി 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 എന്ന് പറയാം, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് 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 എന്ന് പറയാം. ഈ ഹാ പാടെ കളഞ്ഞുകൊണ്ട് സുബ്ഹാനല്ലാഹ് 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 എന്ന് മാത്രം പറഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ പ്രതിഫലം ലഭിക്കൂല. അതുപോലെ തന്നെ അൽഹംദുലില്ലാഹ് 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 എന്താണ് ഈ പറഞ്ഞെന്ന് പറഞ്ഞാൽ അറിയൂല, കാരണം ഇമാമും ചിലപ്പോൾ സ്പീഡിലായിരിക്കും പോവുക, ഒക്കെ ഭയങ്കര സ്പീഡിൻ്റെ ലോ കാണല്ലോ. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് ഹാ മുഴിഞ്ഞ് തന്നെ പറയാൻ ശ്രദ്ധിക്കണം. അള്ളാഹു അക്ബറിൻ്റെ അവിടെ പിന്നെ കുഴപ്പമൊന്നുമില്ല. റഹ്മാൻ ആ റബ്ബ് താല ദിക്ർ ചെല്ലുന്ന വളരെ പ്രധാനമാണ് ദിക്ർ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തുകളും തസ്ബീഹ് ഇസ്തിഗ്ഫാർ ദിക്റുകളും ഒക്കെ വർദ്ധിപ്പിക്കുന്ന നല്ല മുഅ്മിനീങ്ങളിൽ സർവനാഥനായ റബ്ബ് നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ ചെയ്യുമ്പോൾ ഈ വിനീതനെയും കൂടി ഉൾക്കൊള്ളിക്കണമെന്ന് സവിനയം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.